സ്വാമി ശരണമയ്യപ്പ. ശബരീശ ഗീതാഞ്ജലി പദ്യഗീതം 4. ശരണകീർത്തനം. ഇതുമുതൽ 3 ഗീതം ശരണകീർത്തനമാണ്. ഈ ഗീതത്തിൽ ശബ്ദപ്രപഞ്ചത്തിലെ ഓരോ ശബ്ദത്തെയും ശരണഗാനമായി വർണ്ണിക്കുന്നു. പ്രകൃതിയിലെ ആ ഗാനലഹരിയിൽ മതിമറന്ന് താനും ഹൃദയമാകുന്ന ഉടുക്കിൻ്റെ താളത്തിനൊത്ത് ആ ഗാനങ്ങൾ ഏറ്റുപാടുക മാത്രമാണ് ചെയ്യുന്നത് എന്ന് കവി പറയുന്നു. ദേവദേവതേ ശരണകീർത്തനം ഭാവബന്ധുരം ശ്രവണസുന്ദരം വാരിരാശിഭിസ്തരളവീജിഭിസ്താരനിസ്വനം വരദഗീയതേ. ദേവദേവ, വരദാതാവേ, അലകളിളക്കുന്ന വൻകടലുകൾ കേൾക്കുമ്പോൾ ഇമ്പം തോന്നുന്നതും ഭക്തിരസം കൊണ്ട് ഹൃദ്യവുമായ അവിടുത്തെ ശരണഗാനങ്ങൾ ഉച്ചസ്വരത്തിൽ പാടുകയാണ്. മന്ത്രമർമ്മരൈർമലയമാരുതാസ്ത്വാമുപാസതേ ശരണഗീതകൈഃ ഗാനമാധുരീതരളതാരകം നാഥ നിശ്ചലം ഗഗനമണ്ഡലം. തെക്കൻ തെന്നലുകൾ തെല്ലുഗാംഭീര്യം കലർന്ന മർമ്മര ശബ്ദങ്ങളാകുന്ന ശരണകീർത്തനങ്ങൾ കൊണ്ട് അവിടുത്തെ സേവിക്കുന്നു. ആകാശം ആകെ പാട്ടിൽ രസിച്ച് തിളങ്ങുന്ന നക്ഷത്രങ്ങളോടുകൂടി, പാട്ടിൻ്റെ ലഹരിയാൽ ചുഴറ്റുന്ന കൃഷ്ണമണികളോടുകൂടി എന്നും ഇതാ ആനന്ദാത്ഭുത സ്തബ്ധമായി നിലകൊള്ളുന്നു. പാവനോഷയാ വിഹഗനിസ്വനൈഃ സ്തൂയസേ വിഭോ ശരണകീർത്തനൈഃ അർച്യസേ തയാ കനകപങ്കജൈരുച്ചിതൈർനഭോ മഹിതമാനസാൽ. സർവവ്യാപിൻ പരിശുദ്ധയായ പ്രഭാതലക്ഷ്മി പറവകൾ പാടുന്ന ശരണകീർത്തനങ്ങൾ കൊണ്ട് അങ്ങയെ സ്തുതിക്കുന്നു. ആകാശമാകുന്ന ശ്രേഷ്ഠമായ മാനസസരസിൽ നിന്ന് അറുത്തെടുത്ത പൊൻതാമരപ്പൂക്കൾ കൊണ്ട് അങ്ങയെ പൂജിക്കുകയും ചെയ്യുന്നു. പുലരിയിലെ ചെമ്മുകിൽ തുണ്ടുകളെയാണ് കവി ഇവിടെ പൊൻതാമരപ്പൂക്കളായി കൽപ്പിച്ചിരിക്കുന്നത്. ഗാനവൈഖരീതുമുലസങ്കരസ്താളരഞ്ജിതോ ഹൃദയഢക്കയാ നന്ദതാമയാ സമനുഗീയത്തെ പ്രിയതാം ഭവാൻ സുമനസമ്പതേ. എല്ലാം കൂടിക്കലർന്നു കിടക്കുന്ന ഈ ശരണഗാനങ്ങളെ ഹൃദയമാകുന്ന ഉടുക്കിൻ്റെ താളത്തിനൊപ്പിച്ച് ഞാൻ അത്യാഹ്ലാദത്തോടെ ഏറ്റുപാടുകയാണ്. ദേവേശ സഹൃദയ അഗ്രേസര എന്നും അവിടേക്ക് പ്രീതി ഉണ്ടാകുമാറാകട്ടെ. ഹൃദയത്തുടിപ്പുകളെ ഉടുക്കിൻ്റെ താളമായി കൽപ്പിച്ചിരിക്കുന്നു. താരം, മന്ത്രം, മധുരം എന്ന 3 ഗാനഭേദങ്ങളാണ് യഥാക്രമം 1, 2, 3 ചരണങ്ങളാൽ കാണിക്കപ്പെട്ടിട്ടുള്ളത്. 3 കലർന്ന സംഘഗാനമാണ് പ്രകൃതിയിലെ ശരണകീർത്തനം. കവി അതിനെ ഭാവനയ്ക്കൊത്തവണ്ണം ഏറ്റുപാടുന്നു. സ്വാമി ശരണമയ്യപ്പ.